ഡൽഹി ഷഹീൻ ബാഗിൽ ഒഴിപ്പിക്കൽ സ്റ്റേ ചെയ്യണം എന്ന ഹർജിയിൽ ഇടപെടാതെ സുപ്രീംകോടതി. ഒഴിപ്പിക്കലിനെതിരെ സി പി എം ഹർജി നൽകിയത് ചോദ്യം ചെയ്ത ജസ്റ്റിസ് നാഗേശ്വർ റാവു അധ്യക്ഷനായ ബെഞ്ച് കോടതിയെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കുള്ള വേദിയാക്കരുതെന്നും വിമർശിച്ചു. രാവിലെ ഒഴിപ്പിക്കൽ ആരംഭിച്ചപ്പോൾ നാടകീയ രംഗങ്ങളാണ് ഷഹീൻ ബാഗിൽ അരങ്ങേറിയത്. ജഹാംഗീർപുരിയിലെ കയ്യേറ്റമൊഴിപ്പിച്ച് മൂന്നാഴ്ചയാകുമ്പോഴാണ് പൗരത്വ നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ വേദിയായ ഷഹീൻ ബാഗിലേക്ക് ബുൾഡോസറുകൾ എത്തിയത്. ബി ജെ പി ഭരിക്കുന്ന സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അനധികൃത നിർമ്മാണം ഒഴിപ്പിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കനത്ത പോലീസ് സന്നാഹത്തോടെയാണ് രാവിലെ നടപടികൾ തുടങ്ങിയത്. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. സ്ഥലം എം എൽ എയും ആം ആദ്മി പാർട്ടി നേതാവുമായ അമാനത്തുള്ള ഖാന്റെ മധ്യസ്ഥതയിൽ ചില അനധികൃത നിർമ്മാണം നീക്കാൻ നാട്ടുകാർ തയ്യാറായി. चार दिन से लगातार वो कोशिश कर रहे हैं इंक्रोचमेंट के हटाने की. पिछले कई सालों से पूरे विधानसभा में इंक्रोचमेंट पे काम चल रहा है कि इंक्रोचमेंट ना हो, क्योंकि उस इंक्रोचमेंट से सभी को परेशानी है. अगर लोकल लोग हैं वो भी परेशान है. സിപിഎം എന്താണ് കോടതിയെ സമീപിക്കുന്നതെന്നും ബാധിക്കപ്പെട്ടവർ എന്തുകൊണ്ട് ഹർജി നൽകുന്നില്ലെന്നും ജസ്റ്റിസ് എൽ നാഗേശ്വര റാവു അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചു. കോടതിയെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കുള്ള വേദിയാക്കരുതെന്നും വിമർശിച്ചു. അനധികൃതമായി നിർമ്മിച്ചവ ഇടിച്ചു നിർത്തരുതെന്ന് പറയാൻ സാധിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. വീഴ്ചകൾ ഉണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഷഹീൻബാഗിലെ അനധികൃത നിർമ്മാണങ്ങൾ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചതായും ഹർജിക്കാർ മാധ്യമ ശ്രദ്ധയ്ക്കാണ് ശ്രമിക്കുന്നതെന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞു. അതിനിടെ ജഹാംഗീർപുരിയിലെ പൊളിച്ചുനീക്കൽ ഏതെങ്കിലും മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചല്ലെന്ന് നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ സുപ്രീംകോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചു. ജഹാംഗീർപുരിക്ക് പിന്നാലെ ഷഹീൻബാഗിലേക്കും ബുൾഡോസറുകൾ എത്തുമ്പോൾ ഒഴിപ്പിക്കലുകൾ തുടർക്കഥയാവുകയാണ്. ഷഹീൻബാഗിൽ നിന്നും ക്യാമറമാൻ വിഷ്ണു മണക്കാടിനൊപ്പം അഭിരാമി ബേബി, മനോരമ ന്യൂസ്.